फ्रेंड्स चानल वीडियो स्वागत इतना मनसा गोवे इधर ट्रिपिटे और वीडियो आरपा ऑलमोस्ट मूकाबिकी नवंबर शेष इदाना ट्रिपिंद अब या पाकिंग कहीवन श्री या फस्ट टाइम फ्लैट पाँ एक्साइटमेंट बैंगलूर फ्लैट രാവിലെ മോർണിംഗ് 5 മണിക്കാണ് ഫ്ലൈറ്റ് അപ്പോൾ ഞങ്ങൾ എന്ത് തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണിയാകുമ്പോൾ ഇവിടുന്ന് പോവാം ഒരു 1.5 hour ട്രാവൽ ഉണ്ടാവും ട്രാവൽ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് അവിടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കാരണം ഇൻ ബിറ്റ്വീൻ എണീച്ച് പോകാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കുട്ടികളെയും കൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അപ്പോൾ നേരത്തെ കാലത്ത് പോകാമെന്ന് വിചാരിച്ചു ഇതിപ്പോൾ ടൈം ഏകദേശം 11:45 ആയിട്ടുണ്ട് 12 o'clock ആണ് ക്യാബ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ക്യാബിലാണ് പോകുന്നത് ക്യാബിൽ പോകുന്നത് വീഗ ക്യാബ്സ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാബ്സാണ് ഓലയോ പിന്നെ മറ്റേ ഊബർ പോലെ ലാസ്റ്റ് മൊമെൻറ്റ് ക്യാൻസലേഷൻ ഒന്നുമില്ല ഞങ്ങൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തു എയർപോർട്ടിൽ ഏകദേശം 1350 സംതിങ് ആണ് അവർ ചാർജ് ചെയ്യുന്നത് ക്യാൻസലേഷൻ ഒന്നുമില്ല ദേ ഓൾറെഡി എക്സൈറ്റഡ് ആണ് ഉറക്കമൊന്നുമില്ല അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് പോവുകയാണ് എല്ലാവരും ലഗേജ് എടുത്ത് ഗേറ്റിൻ്റെ അവിടെ പോയി വെയിറ്റ് ചെയ്യാൻ പോവുകയാണ് രണ്ട് കുട്ടികളും 4 അഡൾട്ടും ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ച് ലഗേജ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ സെഡൻ ടൈപ്പ് കാറാണ് പറഞ്ഞിരിക്കുന്നത് 12 o'clock വരാമെന്ന് പറഞ്ഞു അപ്പോൾ ഡ്രൈവർ വിളിച്ചു നേരത്തെ കുട്ടിയൊക്കെ അവർ എൻക്വയർ ചെയ്യുന്നുണ്ട് സാർ ഏതാണ് അഡ്രസ്സ് എത്ര മണിക്കാണെന്നൊക്കെ എൻക്വയർ ചെയ്യുന്നുണ്ട് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളിപ്പോൾ ഒരു ഓൾമോസ്റ്റ് 12:15 വരെ വെയിറ്റ് ചെയ്തു കുറച്ച് ഡിലേ ആയിരുന്നു അപ്പോൾ കൊതുകിൻ്റെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല ഇവിടെ ഞങ്ങളിതപ്പോൾ ഗേറ്റിൻ്റെ അങ്ങോട്ട് മൂവ് ചെയ്ത് നിൽക്കാൻ പോവാണ് ക്യാബ് ഓൾമോസ്റ്റ് വരാറായിട്ടുണ്ട് അവിടെ പോയി നിൽക്കുക വന്നു കഴിഞ്ഞാൽ ലഗേജ് എടുത്തിട്ട് പോവാമല്ലോ പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടിയിൽ പോവുകയാണെങ്കിൽ ബാംഗ്ലൂർ എയർപോർട്ടിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് ഇപ്പോൾ ഒരു ദിവസമൊക്കെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇൻഫർമേഷൻ അവൈലബിൾ ആയിരിക്കും ഒരു ദിവസത്തിന് 600 rupees ആണ് അവർ ചാർജ് ചെയ്യുന്നത് അഡീഷണലി ഏകദേശം ഒരു 300 rupees വെച്ച് ചാർജ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ ആ ഫെസിലിറ്റീസ് നോക്കിയിരുന്നു പക്ഷെ ഞങ്ങൾക്ക് 3 days ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ക്യാഷ് ഒരുപാട് ആവുമായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു ഓപ്ഷൻ വേണ്ടെന്ന് വെച്ചത് അപ്പോൾ ക്യാബ് ആവുമ്പോൾ 1350 rupees കാര്യം തീരുവും വരും സേഫായിട്ട് ട്രാവൽ ചെയ്ത് വരികയും ചെയ്യാം ക്യാബ് വന്ന് ഞങ്ങളെല്ലാവരും സെറ്റിൽഡായി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട് കേട്ടോ കാറിനകത്തും കൂടെ ഇപ്പോൾ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ വീഗ ക്യാബ്സിൻ്റെ WEGA ആർക്കെങ്കിലും ഇത് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം വീഗ ക്യാബ്സിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാറും ഡ്രൈവറും അത്ര പോരാ കേട്ടോ കുറച്ച് റാഷ് ഡ്രൈവിംഗ് ഒക്കെ ആയിരുന്നു കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് 1st പന്ത്രണ്ടര സമയം അവർ നല്ലോണം ഉറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ ആൾ നല്ല ഫുള്ള് ജോഷ് പാട്ടൊക്കെ കന്നഡ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട് പോകുമ്പോൾ കുട്ടികളൊക്കെ കഷ്ടപ്പെട്ട് ഉറങ്ങണം അതിലും മേലെ കൊതുകടി വേറെ ഉണ്ടായിരുന്നു അപ്പോൾ ആ ഒരു ഡ്രോബാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ടൈമിംഗ് ഒക്കെ ഭയങ്കര ഇതായിരുന്നു ഈ ഓല പോലുള്ള ലാസ്റ്റ് മൊമെൻറ്റ് ക്യാൻസലേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല സൂപ്പറായിട്ട് വന്നു ഇപ്പോൾ ഞങ്ങളിതിപ്പോൾ ഓൾമോസ്റ്റ് എയർപോർട്ട് എത്തിയിട്ടുണ്ട് 1:45 ആയിട്ടുണ്ട് ഒരു 1.5 hours 1.75 hours കൊണ്ട് ഞങ്ങളിപ്പോൾ എയർപോർട്ട് എത്തിയിരിക്കുകയാണ് ഷിയാനും ബേട്ടും ഏകദേശം 1 o'clock ആകുമ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ട് കാറിൽ വെച്ചിട്ട് കഷ്ടപ്പെട്ട് ഉറങ്ങിയെന്ന് പറയാം ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ലഗേജൊക്കെ എടുത്ത് ട്രോളിയിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ് എന്തായാലും ബാംഗ്ലൂർ എയർപോർട്ട് രാത്രി കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ഞങ്ങൾ പണ്ട് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഡ്രൈവ് വരാറുണ്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല ഈ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ഏട്ടുവിന് പാവം ഉറങ്ങാൻ സാധിക്കുന്നില്ല പക്ഷെ അവൻ യൂസ്ഡ് ആണ് ഈ സമയത്ത് അവൻ ഡൽഹിയിലേക്കൊക്കെ പോകുമ്പോൾ അവൻ ഇതുപോലെ എയർപോർട്ടിൽ വന്നിട്ട് ഈ സമയത്തൊക്കെ യൂസ്ഡ് ആണ് പക്ഷെ ശ്രീയാൻ അങ്ങനെയല്ല ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത് ഞങ്ങളിപ്പോൾ ട്രോളിയിൽ ബാഗേജൊക്കെ വെച്ച് ചെക്ക് ഇൻ ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓൾമോസ്റ്റ് 2 o'clock ആയിട്ടുള്ളൂ ഇനിയും ടൈമുണ്ട് ഞാൻ 5 o'clock ആണ് ഫ്ലൈറ്റ് എന്നാണ് മെൻഷൻ ചെയ്തത് ബട്ട് 6 o'clock ആണ് ഫ്ലൈറ്റ് ഒരുപാട് സമയമുണ്ട് പക്ഷേ തിരക്കുണ്ടാവുമായിരിക്കും ഞങ്ങൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണ് ഷിയാനും ഹാഫ് സ്ലീപ്പിൽ എണീച്ചു ഭയങ്കര ഇറിറ്റേഷൻ കാണിക്കുന്നുണ്ട് ആൾ കാരണം ഈ സമയത്ത് അങ്ങനെയൊന്നും എണീക്കാറില്ലല്ലോ ഇതിപ്പോൾ ആദ്യമല്ലേ 2 മണിക്കൊക്കെ ഇങ്ങനെ എണീച്ച് ബുദ്ധിമുട്ടൊക്കെ ഇവൻ ബേട്ടും ട്രൈ ചെയ്യുകയാണ് ഇപ്പോൾ ഞങ്ങൾ ഡിജി യാത്രയുടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ സ്റ്റാഫ് കൊണ്ടുപോകുന്നത് പക്ഷേ ഡിജി യാത്രയൊന്നും ചെയ്തിട്ടൊന്നും വലിയ യൂസ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഡിജി യാത്രയിൽ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ക്യൂ ഇല്ലാതെയൊക്കെ കയറി പോകാമെന്നൊക്കെയാണ് പറയുന്നത് പക്ഷേ അങ്ങനത്തെ യൂസൊന്നും ഞങ്ങൾക്ക് ഉണ്ടായില്ല ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ ക്യൂ നിൽക്കേണ്ടി വന്നു
കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അങ്ങനെ ഡിജി യാത്രയൊക്കെ ചെയ്താൽ യൂസ്ഫുൾ ആവും എന്നൊക്കെ പറയുന്ന ഒരുപാട് മെട്രോസിലൊക്കെ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി ഡിജി യാത്രയ്ക്ക് ചെക്കിൻ ചെയ്തിരുന്നു, ബട്ട് നോ യൂസ്. ഞങ്ങൾ എല്ലാ ചെക്കിൻ ബോർഡിങ്ങിലും എല്ലാവരുടെയും ചെയ്തിട്ടാണ് പോയത്. ഞങ്ങൾ കുറേ നേരം ഡിജി യാത്രയുടെ ചെക്കിനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു ഡിപ്പാർച്ചറിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട്, ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറേ വെയിറ്റ് ചെയ്തു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ചെക്കൻ പിന്നെയും ഉറങ്ങി. എല്ലാവരും കുറച്ച് കുട്ടികൾ കുറച്ച് ടയേർഡായിട്ട് കിടക്കുകയാണ്. സമയം ഏകദേശം 2 മണിയല്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡിപ്പാർച്ചറിലേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോനെ ഞാൻ എടുത്തിരിക്കുകയാണ്, ഷോൾഡറിൽ അതാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏത് ഫ്ലൈറ്റിലാണ്, എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഞാനിപ്പോൾ കമ്മിങ്ങിൽ പറയാം. വരുന്ന വീഡിയോ കണ്ടിന്യൂവേഷനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഞങ്ങളിതിപ്പോൾ എൻട്രി ചെയ്യുകയാണ്, ഞങ്ങളുടെ ടിക്കറ്റൊക്കെ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിപ്പാർച്ചറിലേക്ക് കയറുകയാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഡിപ്പാർച്ചർ കഴിഞ്ഞ് എൻട്രി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നല്ല ക്യൂ ഉണ്ട്. ഇതിപ്പോൾ എവിടേക്കൊക്കെ ഉള്ളതാണ് ഫ്ലൈറ്റ്, ഫ്ലൈറ്റിൻ്റെ എൻട്രി ഇട്ടുണ്ടോ ഒന്നും അറിയില്ല, ലിസ്റ്റ് വന്നോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ക്യൂ നോക്കി പോവാണ്. ഞങ്ങൾ പോകുന്നത് ആകാശ എയർ എന്ന് പറഞ്ഞിട്ട് ഒരു എയർലൈൻസിലാണ്. സാർ നല്ല എന്താ പറയുക, ബുദ്ധിമുട്ടി കിടക്കുകയാണ്, ഉറങ്ങാനൊന്നും പറ്റുന്നില്ല ആൾക്ക്. ആകാശ എയർ എന്ന് പറഞ്ഞിട്ട് ഒരു എയറിലാണ് പോകുമ്പോൾ പോകുന്നത്. ഞങ്ങൾക്ക് നോക്കുമ്പോൾ ബോർഡിങ്ങിൽ നല്ല തിരക്കുണ്ട്. ഇതിപ്പോൾ എങ്ങോട്ടേക്കൊക്കെ ഉള്ളതാണ്, ഡൽഹി പൂനെ ഒക്കെ ഉണ്ട് തോന്നുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഗേറ്റ് ഏതാണ്, എവിടെ നിന്നാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം, ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഇതിപ്പോൾ ഇവിടെ ലിസ്റ്റ് പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു അവിടെ, വെറുതെ ഇരുന്നു. ഒരു അരമണിക്കൂറിന് മേലെ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇനി ചാച്ചി ഉറങ്ങി എണീറ്റില്ലേ, ഇതപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കുറേ കഴിയുമ്പോൾ ഫ്ലൈറ്റ് കയറിയിട്ട് പോയിട്ട് അവിടെ ചെക്ക് ഇൻ ചെയ്യാന്ന് കേട്ടോ. ഇവിടെ ഒരാൾ നല്ല ആക്റ്റീവാണ്, ബേട്ടു. ബേട്ടുന്ന് ഒരു ഇഷ്യൂ ഇല്ല, ഉറക്കം എന്ന് പറയുന്ന സാധനവുമില്ല. ആൾക്ക് ഉറങ്ങാൻ പറയുമ്പോൾ ആൾ ഉറങ്ങുന്നില്ല. പക്ഷേ എൻ്റെ മോൻ മടിയിൽ തന്നെ ഇരുന്നു കൊണ്ടിരിക്കുകയാണ്, എണീക്കുന്നില്ല, തോളിൽ തന്നെ ഇട്ട് നടക്കണം എന്നുള്ളൊരു ഷാഡ്യൊക്കെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ട്രോളിയിലിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് മാറ്റി മാറി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഇതുമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ട്രാവൽ ചെയ്യുന്നത് ആകാശ എയർ എന്ന് പറഞ്ഞിട്ടൊരു എയറിലാണ്. ആകാശ, AKASA, ആകാശ. നമ്മൾ മലയാളികൾ പറയുമ്പോൾ ആകാശ എന്നും പറയുക, ഈ ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ആകാശ എന്നും വായിക്കാം. അപ്പോൾ ഞങ്ങളത് അതിലാണ് പോകുന്നത്. ഞങ്ങൾ ബുക്ക് ചെയ്തത് ഓൾമോസ്റ്റ് 1 മന്ത് മുമ്പേ. ഞങ്ങൾ എയർലൈൻസ് booking.com വഴി, സോറി, മേക്ക് മൈ ട്രിപ്പ് വഴിയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. booking.com അല്ല, മേക്ക് മൈ ട്രിപ്പ് വഴിയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഏകദേശം റൗണ്ട് ട്രിപ്പിന് 2 ഫാമിലീസ്, അതായത് 4 അഡൾട്ടും 2 കിഡ്സിനും വേണ്ടിയിട്ട് 30,000 സംതിങ് ആണ് ആയത്. തിരിച്ചു വരുന്നത് ഇൻഡിഗോ എയർലൈൻസിലാണ്. അപ്പോൾ ഞാൻ മെൻഷൻ ചെയ്ത പോലെ തന്നെ പോകുമ്പോൾ ആകാശയിലും തിരിച്ചു വരുമ്പോൾ ഇൻഡിഗോയിലും ആണ്. തിരിച്ചു വരുമ്പോൾ ഏകദേശം 12:30 ഞങ്ങളുടെ ഫ്ലൈറ്റ്. അവിടുന്ന് മോപ്പ എയർപോർട്ടിലാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. മോപ്പ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഇറങ്ങാൻ പോകുന്നത്. ഗോവയിലെ ഫസ്റ്റ് എയർപോർട്ടാണ്, സോറി, ന്യൂ എയർപോർട്ടാണ്. ജാനിലോ മറ്റെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. സ്പെൻഡ് ചെയ്തത് 30,000 ആണ്. ബട്ട് ഞങ്ങൾ ഓൾമോസ്റ്റ് 1 മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. ഗൈസ്, ചെക്കനെ എടുത്തെടുത്ത് നിന്ന് നിന്നും മടുത്തിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ട്രോളിയിലിരുന്ന് വള്ളം തുഴയുന്ന പോലെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനെ സ്നേഹനിധിയായ എൻ്റെ ഏട്ടൻ എന്നെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നിന്ന് നിന്ന് സത്യം പറഞ്ഞ ഇടുപ്പ് വേദന തുടങ്ങി. അതുകൊണ്ടാണ് ഒരുപാട് നേരമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഓൾറെഡി ക്യൂവിൽ കയറി നിന്നു. ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കയറുന്നു. ടൈം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. കുട്ടി വ്ളോഗർ ഇങ്ങനെ ഇങ്ങനെ പിച്ചോ. അച്ഛ കണ്ണു നോക്ക്, അച്ഛ കണ്ണുലോ. ഹലോ, ആരെ ഷൂട്ട് ചെയ്യണത്? അവനവിടുന്ന് കൈ കാണിക്കാം. ഞങ്ങളിത് ഓൾമോസ്റ്റ് ചെക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അത് ഞാൻ മെൻഷൻ ചെയ്ത പോലെ ആകാശ എയർ, ഇതാണ് ഞങ്ങളുടെ എയർലൈൻസിൻ്റെ പേര്. ഏകദേശം മെട്രോസിൽ നിന്ന് ഈ റീസെൻ്റ്ലി തുടങ്ങിയത് ന്യൂ എയർലൈൻസ് ആണ് അവർ. ഒരുപാട് മെട്രോസിൽ നിന്നൊക്കെ അവർ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ട്രാവൽ ചെയ്തപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സർവീസ് തന്നെയായിരുന്നു അവരുടെ. ഇപ്പം ഞങ്ങൾ ഇവർ മെയിൻ ഡൊമസ്റ്റിക്കിൽ, ആക്ച്വലി എൻ്റെ ഡൊമസ്റ്റിക് ഫസ്റ്റ് ടൈം ട്രാവലാണ് കേട്ടോ. ഞാനിതുവരെ ഇൻ്റർനാഷണലിലാണ് ട്രാവൽ ചെയ്തിരിക്കുന്നത്.
ഡൊമസ്റ്റിക്കായിട്ട് ഞാൻ ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ബസ്സോ കാറോ ഒക്കെ ആണല്ലോ പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രാവൽ ചെയ്യുന്നത്. സെയിം ലൈക്ക് 15+7 kgs ആണ് നമുക്ക് ബാഗേജ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണ്. മോൻ പിന്നെയും ഷോൾഡറിൽ കിടന്ന് ഉറങ്ങി, ഞാനിതിപ്പോൾ ഷൂട്ട് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഫോർവേഡ് ചെയ്ത് വിട്ടു, കാരണം ബാഗിൻ്റെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്യുന്നതും പിന്നെ ടിക്കറ്റ് ചെക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ ബോർഡിംഗ് പാസ് വാങ്ങിക്കുന്നതൊക്കെയാണ് ഇവിടെ ഫോർവേഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കിനും, സെക്യൂരിറ്റി ചെക്കിൻ്റെ അവിടെ നമുക്ക് നോക്കാനൊന്നും പറ്റില്ല, ഈ ക്യാമറയും ഫോണും ബെൽറ്റും എല്ലാം അതിൽ വെച്ച് വിടണമല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ മാത്രം ഷൂട്ട് ചെയ്യുന്നുണ്ട്. This is Inka first flight nahi hai, Inka first flight hai. देखो मैं एंटी वीडियो बनाऊं, ठीक है? ये किसका है फर्स्ट फ्लाइट? कुछ श्रियान का बोलो. श्रियान का नहीं, श्रियान को इतना एक्साइटमेंट नहीं है. സത്യം പറയാലോ, കുട്ടിയും വെച്ച് ഷൂട്ട് ചെയ്യലും എടുക്കലും ഒക്കെ കൂടെ ഭയങ്കര പാടാണ്. എങ്ങനെയൊക്കെയോ ഇപ്പോൾ വേട്ടൻ്റെ അടുത്ത് കൊടുത്തു, ആൾ നല്ല ഉറക്കമായി കേട്ടോ. പിന്നെയും കുറച്ച് പാലൊക്കെ കുടിച്ച് ഞങ്ങളത് അങ്ങനെ സെക്യൂരിറ്റി ചെക്കിനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്, വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോയിരിക്കുകയാണ്. ഏട്ടനും മനോജും ഒക്കെ വാഷ്റൂം യൂസ് ചെയ്യാൻ പോയിരിക്കുകയാണ്. ദേ ഈ ചെക്കനെ നോക്കി ഉറക്കയില്ല. ഇന്ന് ഫോണും ക്യാമറയും വാച്ചും ഒക്കെ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്, കാരണം ഏട്ടൻ എന്തായാലും ലാപ്ടോപ്പ് ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിന് ഉണ്ടാവും അവൻ്റെ ഫസ്റ്റ് ഞങ്ങളുടെ ഫാമിലി ടിക്കറ്റ്. ടൈം ഏകദേശം 3 മണി ആയിട്ടുള്ളൂ, സോറി 3:30 ആയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ലോബിയിലൊന്നും സ്ഥലമില്ല, എല്ലാവരും 2-3 സോഫയൊക്കെ വലിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കുട്ടിയെ തോളിൽ വെച്ചിട്ട് ഇരുന്നിട്ടൊന്നും കിടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും നല്ല വിശപ്പ്, അപ്പോൾ ഞങ്ങൾ വലുതും കഴിക്കാമെന്നും വിചാരിച്ചു. കഴിച്ചിട്ട് അങ്ങനെ അവിടെ KFC സോഫയുണ്ട് പറഞ്ഞു, അപ്പോൾ അവിടെ എന്തെങ്കിലും കഴിച്ചിട്ട് അവനെ അവിടെ കിടത്താമെന്ന് വിചാരിച്ചു. വീട്ടു ഉറങ്ങിയിട്ടില്ല കേട്ടോ. ശ്രിയാൻ നല്ല ഉറക്കത്തിലാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എനിക്ക് എക്സൈറ്റ്മെൻ്റ്, ഇവന് ഉറക്കം വരുന്നില്ലെന്ന ആളാണ്. പണ്ട് ദുബായിൽ നിന്ന് 4:30 ഒരു സ്പൈസ് ജെറ്റ് ഉണ്ട്, അതിൽ വരുമ്പോഴൊക്കെ ഈ ഇങ്ങനെ രാത്രിയൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടൊക്കെ വരുന്നൊരു ഓർമ്മ. അങ്ങനെ 4 മണിക്ക് KFC ബർഗർ കേട്ടോ. ഇതൊക്കെ ഇവിടെ കിട്ടുന്നൊരു ഫീൽ തന്നെയാണ്. ഇതാ ഇപ്പം ഞങ്ങൾ ഗേറ്റിലെ എൻട്രിക്ക് വെയിറ്റ് ചെയ്യാണ്. കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ പ്രിഫറൻസ് ഒന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ബസ്സിൽ കയറി, ഒരു ചേട്ടൻ എനിക്ക് എണീച്ച് വന്നു കേട്ടോ. കുട്ടിയും വെച്ച് ഉറങ്ങുന്നത് കണ്ടിട്ട് ആൾ എണീച്ച് വന്നു. ഞങ്ങളവനെ ഫ്ലൈറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് എണീപ്പിക്കാനൊക്കെ നോക്കി, പക്ഷെ ആൾ കണ്ണു തുറക്കുന്നേ ഇല്ല, ഭയങ്കര ഷാഡ്യം പിടിക്കാൻ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടു.
ഈ കേറുന്ന സീനൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. അപ്പൊ പിന്നെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ സീറ്റിലൊന്ന് സെറ്റിൽ ആവാന്ന് വിചാരിച്ചു. ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്, ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ അവനെ മടിയിൽ കിടത്തി. അല്ല ഇവിടെ അവൻ്റെ ഇത് കാണല്ലേ. കിട്ടണ സമയം ഉറങ്ങിക്കോ, നമ്മുടെ മകൻ ഉറങ്ങിയിട്ടില്ല, അവരൊക്കെ മൂന്നുപേരും കിടന്നുറങ്ങും. ഇതാ ഇനി കഴിഞ്ഞാൽ തുടങ്ങില്ല ഇനി അല്ലേ. അല്ല കേറും ഡീറ്റെയിൽസ് അല്ലേ. ഫുഡൊക്കെ വരും, ഒരു മണിക്കൂറിൽ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും സെറ്റിലായിക്കൊണ്ടിരിക്കുകയാണ്. 6 o'clock ആണ് ടേക്ക് ഓഫ് ടൈം. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെക്കന് പഞ്ഞിയൊക്കെ വെച്ചു കൊടുത്തു. ഫസ്റ്റ് ടൈം വേറെ അല്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവണ്ടെന്ന് ചോദിച്ചു പഞ്ഞിയൊക്കെ വെച്ചു കൊടുത്തു. कुर्सी पर बैठे रहें, अपना पर्सनल मास्क हटाएं और ऑक्सीजन मास्क को अपनी ओर खींचें। नाक मुंह ढककर सामान्य रूप से सांस लें। अपना मास्क पहले पहनें और फिर दूसरों की सहायता करें। इस एयरक्राफ्ट में 8 द्वार हैं, 2 एयरक्राफ्ट के पिछले भाग में, 4 ओवरविंग पर और फ्लाइट टेक ऑफ आई रिकियाण. അപ്പോൾ ഞങ്ങൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. കറക്റ്റ് ടൈം ഒരു 1 hour ട്രാവൽ ടൈം ഉള്ളത്. ആളിടയ്ക്കൊക്കെ എണീക്കുന്നുണ്ട്, ഭയങ്കര ഷാഡ്യോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത് മോപ്പ ഇൻ്റർനാഷണൽ എയർപോർട്ട്, മനോഹർ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. ഏകദേശം ജനുവരിയിലാണ് ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഗോവയിൽ പഞ്ചിമനാണ് അല്ലെങ്കിൽ വേറൊരു എയർപോർട്ട് ഉള്ളത്. ഇപ്പോൾ മോപ്പ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് ഇവിടെ ഉള്ളത്. മോപ്പ ഇതൊരു ചാനൽ ഓപ്പൺ ചെയ്ത എയർപോർട്ടാണ്. ഇവൺ കുറച്ച് കുറച്ച് ഓപ്പറേഷൻസേ ഉള്ളൂ, ഫ്ലൈറ്റ്സേ ഉള്ളൂ, എങ്കിലും നല്ല നീറ്റായിട്ടുണ്ട്. ഇനിയും അവർ സർവീസ് തുടങ്ങുന്നതാണ്. ഗുഡ് ഫ്ലൈറ്റോ ചുമക്കണോ? ഒരു ഇത് വരണ്ടായിരുന്നു കേട്ടാ, ഛർദ്ദിക്കാനുള്ള ഇതേ. ഞങ്ങൾ അങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. താങ്ക് ഗോഡ് സേഫായി ലാൻഡ് ചെയ്തു. ആൾ എണീച്ചിട്ടുണ്ട്, പാല് വേണമെന്നുള്ള ഒരേ വശയിലാണ്. ഫ്ലൈറ്റ് കയറിയിട്ട് ഉറങ്ങിയത് കണ്ണ. എന്താ ഇത് ചുമക്കണങ്ങ? കപ്സിറപ്പ് കൊടുക്കാം അല്ലേ പോയിട്ട്. ഇവിടെ അല്ലേ ചെറിയ ഇന്നിപ്പത് മാത്രമേ ഉണ്ടാവുള്ളൂ ബാംഗ്ലൂരിൽ നിന്ന് വന്നത് അല്ലേ.
നിൽക്കുന്നൊക്കെ അച്ഛ ബാഗ് കൂടി എടുത്തു എന്നിട്ട് കേട്ടോ അച്ഛ ബാഗ് കൂടി എടുത്തു ബോട്ടർ ബോട്ടർ അവരോട് പോയി അവരപ്പുറം കേട്ടോ എന്തായാലും ഇതിവിടെ വെരി ഗണ്ടോട് ടോയ് ആണല്ലോ തിരിച്ചു വരുമ്പോ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കട്ടെ പുന്നി നടന്നു കഴിഞ്ഞാൽ എന്റെ ഫോണ് ചാർജ് കഴിഞ്ഞ് ഓഫായിട്ടോ ലാൻഡ് ആയ സമയത്ത് ഓഫായി അപ്പം ഞാനിത് പേട്ടൻ്റെ വീഡിയോ ഏട്ടൻ്റെ ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് ഞങ്ങളൊക്കെ എല്ലാവരും ഡാമ്ഡ് ആയിരുന്നു എനിക്കാണെങ്കിൽ ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടില്ല അപ്പോൾ ഞങ്ങൾ നേരെ ഇതപ്പോൾ ക്യാബിലേക്ക് പോവുകയാണ് ഗവൺമെൻറ് ക്യാബ് തന്നെയാണ് ഗവൺമെൻറ് എയർപോർട്ടിൻ്റെ ക്യാബ് തന്നെയാണ് എന്താ കാണിക്കണെ അത് നോക്കിട്ട് നോക്കിട്ട് ദാ അച്ചാദാ അച്ഛ പോണു പോ വേ നടക്ക് കണ്ണാ കണ്ണാ അത് അച്ഛ വിളിക്കണു ഓട് ഓട്ട് ഓട്ട് ഉണ്ട്പ്പാ അതാ അച്ഛാ ബാ ദിവാ ദിവാ അപ്പൊ ഞങ്ങള് ടാക്സിയിൽ കയറി സെറ്റിലായിട്ടോ എല്ലാരും ഡാം ടയേർഡ് ആണ് എനിക്ക് കയറിയ ഓർമ്മയുള്ളൂ നല്ലൊരു ഡ്രൈവറായിരുന്നു ഈ എയർപോർട്ടിൽ നിന്ന് ഞങ്ങള് മാൻഡ്രിം എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത് റിവ ബീച്ച് റിസോർട്ട് അവിടത്തേക്ക് ഏകദേശം 1 hour ട്രാവൽ ഉണ്ട് സോ ഞങ്ങളിപ്പോൾ എല്ലാവരും റിസോർട്ടിലെത്തിയപ്പോൾ എത്തിയത് പോലും അറിഞ്ഞില്ല കേട്ടോ ഈവൻ മോനും പിന്നെയും ഉറങ്ങി ബേട്ടും ആക്ച്വലി ഫ്ലൈറ്റിൽ കയറിയ ശേഷമാണ് ഉറങ്ങിയത് അപ്പോൾ ബീച്ചും റിസോർട്ട് വിശേഷങ്ങളൊക്കെ പിന്നെ ഞാൻ അടുത്തൊരു വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ട് ചെയ്യുന്നതായിരിക്കും അപ്പോൾ ഇതിൽ ഇത് തന്നെ ഓൾമോസ്റ്റ് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞങ്ങളുടെ ഒരു ട്രാവൽ തുടങ്ങിയതും അവസാനിച്ചതും കാരണം ഓൾമോസ്റ്റ് ഫുൾ ഡേ തന്നെ കവർ ചെയ്തിട്ടുണ്ട് 12 hours സ്റ്റാർട്ട് ചെയ്തത് തൊട്ട് ഏകദേശം രാത്രി ഇപ്പോൾ മോർണിംഗ് ഒരു 7 hours ആയി ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങളിത് അവിടെ കുറച്ച് പുറത്ത് വെയിറ്റ് ചെയ്യണം എല്ലാവരും വാഷ്റൂം ഇവിടെയാണ് നമ്മൾ ടാക്സി ബുക്ക് ചെയ്യേണ്ടത് ഗോവ മൈൽസ് ടാക്സി പ്രൈവറ്റ് ടാക്സി അല്ല ഗവൺമെൻറ് ടാക്സി തന്നെയാണ് എയർപോർട്ട് ടാക്സീസ് തന്നെയാണ് ഇതും ഏകദേശം 1 hour 1350 or 1400 അടുത്താണ് ചാർജ് ചെയ്തത് നല്ല ഡ്രൈവറായിരുന്നു സ്മൂത്തായി എത്തിച്ചു 7:30 ഞങ്ങൾ വണ്ടിയിൽ കയറിയിരുന്നു 8:30 ആകുമ്പോഴേക്കും ഞങ്ങൾ മറ്റേ റിസോർട്ടിലെത്തിയിട്ടുണ്ട് ഇത് കണ്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ട് കാണിക്കണം മോപ്പ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ് നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അവർ റീസെൻ്റ്ലി ഓപ്പൺ ചെയ്താണ് നിങ്ങൾ ഗോവയ്ക്ക് വരുന്നവരൊക്കെ എന്തായാലും ഇവിടേക്ക് പ്രിഫർ ചെയ്യാം നല്ലൊരു വിഷ്വൽസ് ആയിരിക്കും നിങ്ങൾക്ക് വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തിയാണ് കേട്ടോ അടുത്ത വീഡിയോയിൽ ഞങ്ങളുടെ ഗോവ വിശേഷങ്ങളുമായിട്ട് വരാം സോ താങ്ക് യു ഫോർ വാച്ചിങ് അടുത്ത ഗോവ എപ്പിസോഡ്സൊക്കെ നിങ്ങൾ കാണണേ ടാറ്റ ബൈ ബൈ ടേക്ക് കെയർ